ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ നമ്മൾ വേസ്റ്റ് ആയിട്ട് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വെച്ച് നിങ്ങൾക്ക് ഒരു റീസൈക്കിൾ ഐഡിയ ആണ്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹെലികോപ്റ്ററാണ്. അപ്പോൾ നല്ലൊരു റീസൈക്കിൾ ഐഡിയ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ സ്പ്രേ കുപ്പിയൊക്കെ പൊട്ടിച്ച് അതിന്റെ തകിട് എടുത്തിരിക്കുകയാണ് നമുക്ക് പ്രൊപ്പല്ലർ ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മളൊരു പ്രൊപ്പല്ലറിന്റെ ഒരു രൂപം വരച്ചെടുത്തു, അതായത് അതിന്റെ ലീഫിന്റെ രൂപം വരച്ചെടുത്തു, മാർക്കർ വെച്ച് വരച്ചെടുത്തു. ഇത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ കത്രികയാണ് യൂസ് ചെയ്യുന്നത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരു ലീഫും കൂടെ വേണം, അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ എടുത്ത ലീഫിന്റെ തകിടിന്റെ പുറത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്, വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ 2 കുപ്പിയുടെ അടപ്പാണ്. രണ്ടും ഒരേ സൈസ് അടപ്പായിരിക്കണം. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഈ പ്രൊപ്പല്ലർ അവിടെ ഫിക്സ് ആവുന്ന രീതിയിൽ വെച്ചൊന്ന് മാർക്ക് ചെയ്യാം. നമ്മുടെ ലീഫ് പ്രൊപ്പല്ലർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ചെറുതായി. ഓക്കെ, അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ശകലം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ലീഫ് അതിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത ലീഫും കൂടെ ചെയ്യുക. ഇനി നമുക്ക് എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് മിനി മോട്ടറാണ്. എന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ കുപ്പിയുടെ അടപ്പെടുത്തിയതിനു ശേഷം അതിന്റെ നടുവിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഹോൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് DC മോട്ടർ അതിനകത്തോട്ട് ഇറക്കി വെക്കാം. അതിന്റെ ഷാഫ്റ്റ് കുപ്പിയുടെ അടപ്പിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് അതിനകത്ത് ശകലം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഇളവാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ആ ഉണ്ടാക്കി വെച്ച പ്രൊപ്പല്ലറിന്റെ മുകളിൽ കൂടെ ശകലം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അടപ്പങ്ങ് അടയ്ക്കാം. ഇനി നമുക്ക് എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കുപ്പിയാണ്. കുപ്പിയിൽ നമ്മൾ ആ മോട്ടർ വെച്ച് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പൊ ചെയ്യുന്ന പോലെ മാർക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഈ മോട്ടർ അകത്തോട്ട് ഇറക്കി വെക്കാനാണ്. ഓക്കെ, അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഒരു സ്വിച്ച് ആണ്. ഓക്കെ, നമുക്ക് മോട്ടറിന്റെ 2 ടെർമിനലിലോട്ട് 2 വയർ സോൾഡർ ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ ഹോളിട്ട കുപ്പിക്കകത്ത് തൊട്ട് നമ്മൾ ഈ മോട്ടർ ഒന്ന് ഇറക്കി വെക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് ഒരു മാർക്കിംഗ് ഇടാം, നമ്മുടെ സ്വിച്ച് ഇറക്കി വെക്കാൻ വേണ്ടി. മാർക്കിംഗ് ഇട്ടതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് മോട്ടറിന്റെ ഒരു വയർ സ്വിച്ചിന്റെ ഒരു ടെർമിനലിലോട്ട് സോൾഡർ ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറൊരു വയർ എടുത്തതിന് ശേഷം സ്വിച്ചിന്റെ അടുത്ത ടെർമിനലിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോൾ സോൾഡർ ചെയ്തു. ഇനി നമുക്ക് വയറെല്ലാം അതിനകത്ത് ഇട്ടിട്ട് സ്വിച്ച് അതിനകത്ത് നമ്മൾ ഇട്ട ഹോളിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ആ 2 വയറും 9 വോൾട്ട് ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു സ്കെച്ച് പെന്നാണ്. അതായത് നമ്മൾ അതിൻ്റെ ലാൻഡിങ് ഗിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്കെച്ച് പെൻ എടുത്തതിന് ശേഷം നമുക്ക് 2 പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ ശേലം ഗ്ലൂ ഗണ്ണ് വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഹെലികോപ്റ്ററിന്റെ ബോഡിയുടെ അടിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ 2 എണ്ണം ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു ക്രയോൺസ് എടുക്കണം. കുറച്ച് നീളമുള്ള ക്രയോൺസ് എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറത്താണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ 2 ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ കുറച്ച് ബാംബൂ സ്റ്റിക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട്
അതിൻ്റെ മുകളിലേക്ക് ശകലം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മുടെ ബാംബൂ സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ 2 സൈഡിലും ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ടെയിലിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, നമ്മളപ്പോൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കത് ഹെലികോപ്റ്ററിൻ്റെ ബോഡിയിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് 2 പീസ് എടുക്കാം. അതായത് നമ്മൾ നേരത്തെ സ്പ്രേ കുപ്പിയുടെ തകളിൽ നിന്നെടുത്ത് അതേപോലത്തെ പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഷോയ്ക്ക് വേണ്ടി ആ സൈഡിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം, ബാക്കിലെ. അത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. Open eye, feel the waves cut through me, hypnotized by the sounds I'm breathing in. Hold tight, chemicals collide. Hold tight, hold tight. Dripping lights paint the skies, all because of you. Dripping lights paint the skies, only you. Make it last forever. Stop in time. Yeah, I'm surrendering. Hold tight. Chemicals collide. Hold tight. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുട്ടി ഹെലികോപ്റ്റർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതായത് പഴയ ബോട്ടിലുകൾ കാണും. നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇതുപോലുള്ള ഒരു ഹെലികോപ്റ്ററൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.